നമസ്കാരം, ഞാൻ ഡോക്ടർ വിസ്മയ ദാമോദരൻ. നമ്മൾ ചർച്ച ചെയ്യുന്നത് ഈ അലർജി, അത് എന്ത് അലർജി ആയിക്കോട്ടെ, അതിനെ നമ്മൾ വീട്ടിൽ നിന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു കാര്യം പറഞ്ഞുതരാം. ഈ ഹോം റെമഡി, അതായത് ഒരു ഗ്ലാസ് ഇളം ചൂടുള്ള പാലെടുത്തിട്ട് അതിൽ 2 സ്പൂൺ വെളിച്ചെണ്ണ, 1 സ്പൂൺ മഞ്ഞൾ, 1/2 ടീസ്പൂൺ കുരുമുളകും കൂടെ ചേർത്ത് കഴിക്കുകയാണെങ്കിൽ ഈ തുമ്മലായിക്കോട്ടെ, ഇൻഫ്ലമേഷൻ ആയിക്കോട്ടെ, സ്കിന്നിലുള്ള അലർജി ആയിക്കോട്ടെ, അതിനൊക്കെ ഒരു ആശ്വാസം കിട്ടും. ഇതൊക്കെ ഈ ചേർക്കുന്നതൊക്കെ IgE ബ്ലോക്കേഴ്സാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഈ പാലിനോട് അലർജി ഉള്ള ആൾക്കാരാണെങ്കിൽ പാല് മാറ്റി അവിടെ ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്താലും മതി കേട്ടോ. താങ്ക് യു.